Hello guys, welcome back. In this discuss statement of comprehensive income. In the video, we discuss the income statement. This comprehensive income is the income statement. Comprehensive income is the income statement. I will show you income statement. Statement of profit and loss. In the video, we discuss the income statement. We will talk about income, expense, profit and before tax, tax expense, profit for the year. Other comprehensive loss or income. That's what we discuss. Chiriki parna, this is income statement. That is a category, a section. Other comprehensive income. That's what we discuss. That's what we discuss. Okay, other comprehensive income not be reclassified to profit and loss subsequent period. And that is remeasurement. And the remeasurement section B part 2. Our number vector might be the remeasurement and the remeasurement and the name company parent company American. That company started a branch in India. Okay, India branch started, their income statement, their balance sheet, all accounting policy AIS. IAS, Indian Accounting Standards. India standard, that is the amount of revenue, amount of rupees, Indian rupees. Parent company is America. This is American standard. This is American standard. That is the remeasurement. That is the US gap. That is the remeasurement. That is the translation. Section B, part 2. Now, this is the remeasurement. We will show you the Indian rupee, US dollars. Accounting policy is the Indian rupee. US dollars lot maaranam appote aa foreign transaction verumbo transaction alla aa oru translation verumbo avade oru endo paraya gain um loss um varanund nammal endo paraya namukku arayalo ee foreign transactions verumba thanne ee dollar inde oru amount cherudayittu maarumba thanne avade nashtam vera allegi laabam vera alle aa laabamo aa nashtamo adana remeasurement loss or gain ond uddeshikkunnathu. That is the income tax effect. This is other comprehensive income. This is what we discuss in the income statement. What is the income statement? That is the income statement. Comprehensive income, statement of comprehensive income. That is the income statement. Income statement is a pair of statement of comprehensive income. Pakshe, that is where section is other comprehensive income. That is where we statement. Now, this is the statement of profit. Income statement is a section. We have where statement. Other comprehensive statement of other comprehensive income is a statement. That is why I am going to study statement of comprehensive income. That is statement of comprehensive income. That is statement of other comprehensive income. Matu comprehensive income. That is the answer. Okay, you have to statement of comprehensive income. Okay, comprehensive income includes all transactions of the company except for transactions made with the owners of the company. Owner transaction oige, capital transactions oige, share transactions oige, equity transactions oige. Ella transaction ail and down. Namada comprehensive income statement ilu ningal adu kanda evideng ilum shareholder ku etra koduthu. Equity will do no. Equity and the English and then the English and the English statement. Okay, that's the evidence. Equity statement of changes in equity. No, I know statement in the kind of a tandava. I don't have a little for the good of it. Caramans Lalo, a trailer. Okay, above Adoy comprehensive in the statement of comprehensive income. Statement of comprehensive income.
income statement. Comprehensive income includes everything on income statement plus ആരും കൂടി അതിന്റെ അകത്ത് ഉണ്ടാവും സം സ്പെസിഫിക് ഐറ്റം ദാറ്റ് ഡു നോട്ട് അപ്പിയർ ഓൺ ഇൻകം സ്റ്റേറ്റ്മെന്റ് ദാറ്റ് ആർ കാൾഡ് അതർ കോംപ്രഹെൻസീവ് ഇൻകം. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് ഇൻകം സ്റ്റേറ്റ്മെന്റിനും കയറി കണ്ട് കോംപ്രഹെൻസീവ് ഇൻകം എന്ന് വിളിക്കാൻ പറ്റൂല, അതിന്റെ അത് ആരും കൂടി ഉണ്ടായിരിക്കണം, അതർ കോംപ്രഹെൻസീവ് ഇൻകം. ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ കണ്ടല്ലോ, ഇയാളും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് അതിന് എന്ത് വിളിക്കാൻ പറ്റുള്ളൂ, കോംപ്രഹെൻസീവ് ഇൻകം എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സാധനം അതിന്റെ അകത്ത് ഇല്ലെങ്കിൽ അത് പിന്നെ കോംപ്രഹെൻസീവ് ഇൻകം അല്ല, അത് വെറും ഇൻകം സ്റ്റേറ്റ്മെന്റ് ആണ്. മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോ ദി നെറ്റ് ഇൻകം ഫ്ലോസ് ടു റീറ്റെയിൻഡ് ഏർണിംഗ്സ് ഇൻ ഇക്വിറ്റി. നമ്മുടെ നെറ്റ് ഇൻകം ഉണ്ടല്ലോ, നെറ്റ് ഇൻകം ഇക്വിറ്റിയിലോട്ട് പോകുന്ന നെറ്റ് ഇൻകം, റീറ്റെയിൻഡ് ഏർണിംഗ്സിന് അണ്ടറിൽ വന്ന് കിടക്കുന്ന നെറ്റ് ഇൻകം. ബട്ട് ദോസ് സ്പെസിഫിക് അതർ കോംപ്രഹെൻസീവ് ഇൻകം ഫ്ലോസ് ടു അക്യുമുലേറ്റഡ് അതർ കോംപ്രഹെൻസീവ് ഇൻകം അക്കൗണ്ട്. മനസ്സിലായിട്ടില്ലല്ലോ, ശ്രദ്ധിക്കട്ടോ, കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോ നമ്മുടെ ഈ വർഷത്തെ സ്റ്റേറ്റ്മെന്റ് ആണതല്ലേ, ഇൻകം റവന്യൂ സംഭവിച്ചു, എക്സ്പെൻസ് ഒക്കെ പോയി, ടാക്സ് ഒക്കെ അടച്ചു, എന്നിട്ട് നമുക്ക് ഇവിടെ പ്രോഫിറ്റ് ഇവിടെ കാണാം. ഇവിടെ ഒരു 22,679.72 രൂപ പ്രോഫിറ്റ് ഉണ്ട്, നെറ്റ് ഇൻകം, കമ്പനിയുടെ ലാഭം. ഈ ലാഭം എങ്ങട്ടാ പോവാ ബാലൻസ് ഷീറ്റില്? റീറ്റെയിൻഡ് ഏർണിംഗ്സൊക്കെ അല്ലേ, ബാലൻസ് ഷീറ്റിലുള്ള റീറ്റെയിൻഡ് ഏർണിംഗ്സൊക്കെയാണ് ഈ ലാഭം പോകുന്നത്. അത് മനസ്സിലായല്ലോ. ഇനി അതിലോട്ട് ഇനി എന്തും കൂടി വരികയാണ്, കോംപ്രഹെൻസീവും കൂടി വന്നിട്ട് ലാസ്റ്റ് ഇവിടെ നമുക്കൊരു എമൗണ്ട് കാണാം, 22,624, ഇവിടെ 679, ഇവിടെ 624. ഇവിടെ വന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ 54 രൂപയുടെ വ്യത്യാസമാണ്. 54 രൂപ നമുക്ക് നഷ്ടമാണ് വന്നത് അല്ലെ. ആ ഒരു വ്യത്യാസം എവൻ എങ്ങോട്ട് പോകുന്നറിയോ, ബാലൻസ് ഷീറ്റില് റീറ്റെയിൻഡ് ഏർണിങ്സിലോട്ടല്ല, ഇക്വിറ്റിയുടെ അണ്ടറില് വേറൊരു സാധനം കൂടി ഉണ്ടാവും, അതാണിത്, അക്യുമുലേറ്റഡ് അതർ കോംപ്രഹെൻസീവ് ഇൻകം. അത് നമ്മൾ ബാലൻസ് ഷീറ്റ് പഠിച്ച സമയത്ത് ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ. അപ്പോ ഈ ഒരു സാധനത്തിലോട്ട് അത് പോവാ, ഏത്, ആ 54 രൂപ മാത്രം കേട്ടോ, അത് മനസ്സിലാക്കുക, അത് മാത്രം അങ്ങോട്ട് പോവുള്ളൂ. നെറ്റ് റീറ്റെയിൻഡ് ഏർണിങ്സ് എന്താ പോവാ, 22,679 രൂപ. മനസ്സിലായല്ലോ, ക്ലിയർ ആയല്ലോ. അതാണ് അക്യുമുലേറ്റഡ് അതർ കോംപ്രഹെൻസീവ് ഇൻകം. അതൊരു പ്രത്യേക സെക്ഷൻ ആയിട്ട് തന്നെ ഇക്വിറ്റിയുടെ അണ്ടറിൽ ഉണ്ടാവും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ലാഭം എന്ന് പറയുന്നത് കമ്പനി ഓപ്പറേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ലാഭം ഒന്നല്ലല്ലോ, അത് ഈ റീമെഷർമെന്റ് ചെയ്യുമ്പോൾ വരുന്ന ലാഭമല്ലേ. അത് ഈ കമ്പനി സോപ്പ് വിറ്റിട്ടുണ്ടാക്കിയ പൈസയാണോ? അല്ല. ക്ലിയർ ആണല്ലോ. അങ്ങനെയുള്ള പൈസ അല്ലേ നമുക്ക് അവർക്ക് കൊടുക്കേണ്ടിയുള്ളൂ, ആർക്ക്, ഓണർമാർക്ക് കൊടുക്കേണ്ടുള്ളൂ. ഓണർമാർക്ക് അവകാശപ്പെട്ട പൈസയാണ് റീറ്റെയിൻഡ് ഏർണിങ്സിൽ ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ. ഓക്കെ, കോംപ്രഹെൻസീവ് ഇൻകം ഫോർ എ പീരിയഡ് ഇസ് ദ പീരിയഡ് നെറ്റ് ഇൻകം പ്ലസ് അതർ കോംപ്രഹെൻസീവ് ഇൻകം. പറഞ്ഞ സാധനം തന്നെ തിരിഞ്ഞും മറിച്ചും പറഞ്ഞു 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 കളിക്കുകയാണ്. ഓക്കെ അല്ലേ. അപ്പോ ഈ സാധനം, ഈ സ്റ്റേറ്റ്മെന്റ് ഓഫ് കോംപ്രഹെൻസീവ് ഇൻകം നമുക്ക് രണ്ട് രീതി ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ രീതിയിൽ സിംഗിൾ കണ്ടിന്യൂസ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഫൈനാൻസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടത് സിംഗിൾ കണ്ടിന്യൂസ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ് ആദ്യം നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ്, അതിന്റെ താഴെ കോംപ്രഹെൻസീവ് ഇൻകം, അതർ കോംപ്രഹെൻസീവ് ഇൻകം, പരിപാടി കഴിഞ്ഞു. സിംഗിൾ ആയിട്ട് ഒറ്റ പരിപാടി അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഇൻകം സ്റ്റേറ്റ്മെന്റ് വേറെ, അതർ കോംപ്രഹെൻസീവ് ഇൻകം സ്റ്റേറ്റ്മെന്റ് അത് വേറെ. ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ, രണ്ട് റിപ്പോർട്ട് ആയിട്ട് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സെപ്പറേറ്റ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയല്ലോ. അപ്പോ സിംഗിൾ ആണെങ്കിൽ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആദ്യം എന്ത് ചെയ്യണം, നെറ്റ് ഇൻകം വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. അവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നെറ്റ് ഇൻകം വരെയുള്ള എല്ലാ കാര്യങ്ങളും, അതിന്റെ ഇൻകം, അതിന്റെ എക്സ്പെൻസ്, അതെങ്ങനെ വന്നത്, ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് നെറ്റ് ഇൻകം ചെയ്തു. എന്നിട്ട് കോംപ്രഹെൻസീവിന്റെ ഉള്ളിൽ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ വന്നു നേരി അതും ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ടോട്ടൽ നെറ്റ് ഇൻകം എഴുതി വെച്ചു. ഇതാണ് സിംഗിൾ. ഇനി സെപ്പറേറ്റ് ആണെങ്കിലോ, സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ ഇൻകം സ്റ്റേറ്റ്മെന്റ് വേറെ, അതിന്റെ താഴെ നമ്മൾ എന്ത് എഴുതിയിട്ടുണ്ടാവും, നെറ്റ് ഇൻകം എഴുതിയിട്ടുണ്ടാവും. ഈ നെറ്റ് ഇൻകം ആദ്യം എടുത്ത് എവിടെ എഴുതണം, നമ്മുടെ അതർ കോംപ്രഹെൻസീവ് ഇൻകം സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് നെറ്റ് ഇൻകം എഴുതും. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, നെറ്റ് ഇൻകം എഴുതും. ബിഗിൻസ് വിത്ത് നെറ്റ് ഇൻകം ആൻഡ് ദൻ ഇൻക്ലൂഡ് ടോട്ടൽ എമൗണ്ട് ഓഫ് അതർ കോംപ്രഹെൻസീവ് ഇൻകം അലോങ് വിത്ത് ഇറ്റ്സ് കോമ്പണൻസ്. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ. ഇങ്ങനെ സെപ്പറേറ്റ്, ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയാണ് അധികം കണ്ടിട്ടില്ല കമ്പനികൾക്ക്. ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ മിക്ക കമ്പനികളും സിംഗിൾ കണ്ടിന്യൂസ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എഴുതി തള്ളാറാണ് പതിവ്. മനസ്സിലായല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പോ ഈ കോംപ്രഹെൻസീവ് ഇൻകത്തിൽ വരുന്ന ആളുകളായിരിക്കെ, ഇപ്പൊ നമുക്കിവിടെ ഈ ഒരു കമ്പനിയുടെ അടുത്ത് നോക്കി കഴിഞ്ഞാൽ ആകെ കാണുന്ന ഒരു ഈ മെഷർമെന്റ് ആണ്.
ആ റീമെഷർമെന്റ് മാത്രമൊന്നല്ല അതിന്റെ അകത്ത് വരിക, വേറെ ആൾക്കാരുണ്ട്. അതാരൊക്കെയായിരിക്കും? ഫോറിൻ കറൻസി ട്രാൻസ്ലേഷൻ അഡ്ജസ്റ്റ്മെന്റ്. റീമെഷർമെന്റ് അതിന്റെ അത് തന്നെയാണ് സാധനം. ഫോറിൻ കറൻസി ട്രാൻസ്ഫർ, ഈ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം, അതിലുള്ള ലാഭം നഷ്ടവും, ഗെയിൻസ് ഓർ ലോസ് ഓൺ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻസ്. ഈ ഫോറിൻ കറൻസി ഇപ്പോ അമേരിക്കയിലുള്ള പൈസ ഇന്ത്യയിലെ നാട്ടിലുള്ള ബ്രാഞ്ചിൽ ആവശ്യമുണ്ട് പൈസ, അപ്പൊ അമേരിക്കയിൽ നിന്നിട്ട് പൈസ അയച്ചു കൊടുക്കും, അപ്പൊ അതിലൊരു ലാഭം കിട്ടുമല്ലോ. ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ പറഞ്ഞില്ല, അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞാണ്ട് അവരെന്ത് ചെയ്തു, അവരുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ് കാണിച്ചു, ആ അവിടുന്ന് ഒരു ഡോളർ ഇങ്ങോട്ട് അയച്ചു നാട്ടിക്ക്, ഇപ്പൊ രൂപ 80 രൂപ, ആ 80 രൂപ അവിടെ എഴുതി വെക്കും, ഒരു ഡോളർ നാട്ടിക്ക് അയച്ചു 80 രൂപ. പക്ഷെ എന്തോ ഒരു പ്രശ്നം കാരണം ആ പൈസ അവിടുന്ന് അയക്കാൻ പറ്റിയില്ല, അതെന്തായി, 2 ദിവസം കഴിച്ചിട്ട് അയച്ചത്. പക്ഷെ ഇൻകം സ്റ്റേറ്റ്മെന്റ് അവിടെ എഴുതി വെച്ചു, അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് അയച്ചപ്പോ ഈ 80 ഉള്ളത് അപ്പോ ഇതിന് 2 ദിവസം കൊണ്ട് 85 എന്ന് വിചാരിക്കും. 85 കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ 5 രൂപ ലാഭം കിട്ടി. ആ ലാഭം കിട്ടിയത് ഗെയിൻ ഓർ ലോസ് ഓൺ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻ എന്നൊക്കെ എഴുതി വെക്കും. മനസ്സിലായല്ലോ? അങ്ങനെ അടുത്തത് ഗെയിൻ ഓർ ലോസ് ഓൺ ഇൻട്രാ എൻറ്റിറ്റി ഫോറിൻ കറൻസി. ബിസിനസ്സുകൾക്കുള്ളില് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ. അതേപോലെ ഗെയിൻ ഓർ ലോസ് ഓൺ ഡെറിവേറ്റീവ് ഇൻസ്ട്രുമെന്റ്സ്. ഡെറിവേറ്റീവ് ഇൻസ്ട്രുമെന്റ്സ് എന്താന്നുള്ളത് പാർട്ട് 2 സെക്ഷൻ ബിയില് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡെറിവേറ്റീവ് ഇൻസ്ട്രുമെന്റ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ലാഭവും നഷ്ടങ്ങളും വരും. ആ ലാഭവും നഷ്ടവും നമ്മൾ ഇവിടെയാണ് എഴുതി വെക്കാറ്. അതേപോലെ അൺറിയലൈസ്ഡ് ഹോൾഡിംഗ് ഗെയിൻസ് ഓർ ലോസസ് ഓൺ അവൈലബിൾ ഫോർ സെയിൽ ഡെപ്റ്റ് സെക്യൂരിറ്റി. എന്താണ് ഈ റിയലൈസ്ഡും അൺറിയലൈസ്ഡും? റിയലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം വിറ്റാല്, അൺറിയലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം വിൽക്കാതെ നമ്മുടെ കയ്യില് എന്താണ് തൽക്കാലം ഒന്ന് മാറ്റിട്ട് നമ്മുടെ കയ്യില് അവൈലബിൾ ഫോർ സെയിൽ ഡെപ്റ്റ് സെക്യൂരിറ്റി ഉണ്ട് എന്ന് വിചാരിക്കും. ഡെപ്റ്റ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ തൽക്കാലം നമുക്ക് ബോണ്ട് എടുക്കാം. ഈ ബോണ്ട് 2 കാറ്റഗറി ഉണ്ട്, അവൈലബിൾ ഫോർ സെയിലും ഹെൽഡ് ടു മെച്ചൂരിറ്റി. ഒരു മെച്ചൂരിറ്റി പീരീഡ് ആകുന്ന വരെ നമ്മൾ കയ്യിൽ വെക്കണം. അവൈലബിൾ ഫോർ സെയിലോ നമുക്ക് എപ്പൊ വേണേലും വിൽക്കാം. അപ്പൊ ഞാനൊരു ബോണ്ട് വാങ്ങി, 100 രൂപ കൊടുത്തിട്ടാണ് ബോണ്ട് വാങ്ങിയതെന്ന് വിചാരിക്കും. അപ്പോ അൺറിയലൈസ്ഡ് ഹോൾഡിംഗ് ഗെയിൻ ഓർ ലോസ് എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ആയിട്ടോ, ഞാൻ ഇന്നാന്ന് വാങ്ങിയതാ, ഇന്നിപ്പോ നോക്കുമ്പോ അതിന് 102 രൂപയായി. ഞാൻ വിറ്റിട്ടില്ല, വിൽക്കാതെ എനിക്ക് വന്ന് നോക്കുമ്പോ 102 രൂപ. ആഹാ, 102 രൂപ, 2 രൂപ ലാഭല്ലേ, ആ 2 രൂപ ഞാൻ ഇതില് എഴുതി വെക്കും. മനസ്സിലായല്ലോ? ഞാൻ എന്നും ഇങ്ങനെ എഴുതി വെക്കല്ല ചെയ്യ, നമ്മൾ ഈ ഇൻകം സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു മൊമെന്റിലുള്ളത് നമ്മൾ എഴുതി വെക്കാം കേട്ടോ. അപ്പോ ഞാൻ നാളെ നോക്കി, നാളെ നോക്കുമ്പോ ഈ 100 രൂപയ്ക്ക് വാങ്ങിയ സാധനം അറങ്ങി 98 തീരണം. അൺറിയലൈസ്ഡ്, ഞാൻ സാധനം വിറ്റിട്ടില്ല കേട്ടോ, വിറ്റ് കഴിഞ്ഞാൽ അത് റിയലൈസ്ഡ് എന്ന് പറഞ്ഞ് എഴുതി വെക്കും, വിറ്റിട്ടില്ല, അൺറിയലൈസ്ഡ്. വിൽക്കാതെ നോക്കുമ്പോ 98 രൂപ, എനിക്ക് അവിടെ 2 രൂപ നഷ്ടമാണ്. അപ്പോ ലോസ്, അൺറിയലൈസ്ഡ് ലോസ് എന്ന് പറഞ്ഞാണ്ട് ഞാൻ ഈ 2 രൂപ എഴുതി വെക്കും. അപ്പൊ ഇതിനാണ് അൺറിയലൈസ്ഡ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ക്ലിയർ ആയല്ലോ? അപ്പൊ അടുത്തത് എന്താ അടുത്തത്? അൺറിയലൈസ്ഡ് ഹോൾഡിംഗ് ഗെയിൻസ് ഓർ ലോസസ് ദാറ്റ് റിസൾട്ട് ഫ്രം ഡെപ്റ്റ് സെക്യൂരിറ്റി ബീങ് ട്രാൻസ്ഫേർഡ് ഇൻ ടു അവൈലബിൾ ഫോർ സെയിൽ ഫ്രം ദി ഹെൽഡ് ടു മെച്ചൂരിറ്റി കാറ്റഗറി. നമ്മുടെ കയ്യില് ഹെൽഡ് ടു മെച്ചൂരിറ്റി കാറ്റഗറിയിലുള്ള ഒരു ബോണ്ട്, മെച്ചൂരിറ്റി പീരീഡ് വരെ ഹോൾഡ് ചെയ്യുന്ന ഒരു ബോണ്ടിനെ നമ്മൾ എന്തൊക്കെ മാറ്റുകയാണ്, അവൈലബിൾ ഫോർ സെയിലോട്ട് മാറ്റുമ്പോൾ അവിടെ വരുന്ന അൺറിയലൈസ്ഡ് ഗെയിൻസ് ഓർ ലോസ്. മനസ്സിലായല്ലോ? അടുത്തത് ഗെയിൻസ് ഓർ ലോസസ് അസോസിയേറ്റഡ് വിത്ത് പെൻഷൻ. അപ്പോ എക്സെട്ര കഴിഞ്ഞിട്ടില്ല, ഇനി ഇത് മാത്രല്ല, എത്രയോ ഇനിയും കൂടുതൽ സാധനങ്ങൾ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്താൽ കിട്ടും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ ഇവിടെ കൊടുന്ന് ഇട്ട് പറഞ്ഞു തന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇനിയും കൂടുതൽ സാധനങ്ങൾ ഉണ്ട്, ഓക്കെ അല്ലേ? ഇപ്പോ നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഇൻകം ആൻഡ് കോംപ്രഹെൻസീവ് ഇൻകം, ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് കോംപ്രഹെൻസീവ് ഇൻകം ആണ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. ടെക്സ്റ്റ് ബുക്കിന്റെ അകത്തുള്ള ഒരു കോംപ്രഹെൻസീവ് ഇൻകം, അത് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. റവന്യൂ കാണിച്ചിട്ടുണ്ട്, റവന്യൂ ഗ്രോസ് പ്രോഫിറ്റും അങ്ങനെ ഓപ്പറേഷണൽ എക്സ്പെൻസും ഓപ്പറേഷണൽ ഇൻകവും നോൺ ഓപ്പറേറ്റിംഗ് ഗെയിൻ അല്ലേ, നോൺ ഓപ്പറേറ്റിംഗ് ഗെയിനിൽ റിയലൈസ്ഡ് ഗെയിൻ ഓർ ലോസ്, ഇക്വിറ്റി സെക്യൂരിറ്റി, അൺറിയലൈസ്ഡ് ഗെയിൻ, ഇക്വിറ്റി സെക്യൂരിറ്റി, അങ്ങനെ അതൊക്കെ എഴുതി ഒക്കെ എഴുതി ലാസ്റ്റ് നെറ്റ് ഇൻകം ഒരു 2125 കൂടെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ താഴെ അതർ കോംപ്രഹെൻസീവ് ഇൻകം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. അതർ കോംപ്രഹെൻസീവ് ഇൻകം, അൺറിയലൈസ്ഡ് ഗെയിൻ ഓൺ അവൈലബിൾ ഫോർ സെയിൽ ഡെപ്റ്റ് സെക്യൂരിറ്റി ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ, 90 അവിടെ ആഡ് ചെയ്തു. അതേപോലെ അൺറിയലൈസ്ഡ് ഗെയിൻ ഓൺ ഡെപ്റ്റ് സെക്യൂരിറ്റി റീക്ലാസിഫൈഡ് ഫ്രം ഹെൽഡ് ടു മെച്ചൂരിറ്റി ടു അവൈലബിൾ ഫോർ സെയിൽ. ഹെൽഡ് ടു മെച്ചൂരിറ്റിന്ന് അവൈലബിൾ ഫോർ സെയിലോട്ട് മാറ്റുമ്പോൾ ഉള്ള വ്യത്യാസം, അത്
ഇപ്രാവശ്യമില്ല, അടുത്ത പ്രാവശ്യം ഉണ്ട്, ഇല്ലെങ്കിൽ അവിടെ പൂജ്യം ഒന്നുമില്ല. ഓക്കെ അല്ലേ? റീക്ലാസിഫിക്കേഷൻ അഡ്ജസ്റ്റ്മെന്റ് ഫോർ ഗെയിംസ് ഇൻക്ലൂഡഡ് ഇൻ നെറ്റ് ഇൻകം, അങ്ങനെയൊക്കെ ചെയ്ത് അവിടെ വാല്യൂ ചെയ്ത് അങ്ങനെ കോംപ്രഹെൻസീവ് ഇൻകം ടോട്ടൽ 2222. മനസ്സിലായല്ലോ ഈ സംഭവം? ക്ലിയർ ആയല്ലോ? അപ്പോ ഇവിടെ നിങ്ങൾ ഒരു വ്യത്യാസം നോക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ്. ഇത് എന്തിനാ ഇവിടെ ആഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം ഇവിടെ ഉണ്ട്. നമ്മൾ ഇപ്പൊ പഠിച്ചതാണ് ഡെപ്റ്റ് ടു സെക്യൂരിറ്റി, അതേപോലെ ഇക്വിറ്റി സെക്യൂരിറ്റി. ഡെപ്റ്റ് ടു സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ബോണ്ട്, ലോൺ, ഇതൊക്കെയാണ് ഡെപ്റ്റ് ടു സെക്യൂരിറ്റി. ലോൺ സെക്യൂരിറ്റി അല്ല, ബോണ്ട്, ഡിവെഞ്ചർ ഒക്കെ ഡെപ്റ്റ് ടു സെക്യൂരിറ്റിയാണ്, കടം വാങ്ങുന്നതാണ്. ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഷെയറാണ് എഴുതി കൊടുക്കുന്നത്, അപ്പോ അത് ഇക്വിറ്റി സെക്യൂരിറ്റിയാണ്. ഇവിടെ നോൺ ഓപ്പറേറ്റിംഗ് ഗെയിനിന്റെ അണ്ടറില് റിയലൈസ്ഡ് ഗെയിൻ ഇക്വിറ്റി സെക്യൂരിറ്റി കണ്ട നിങ്ങൾ, അതേപോലെ അൺറിയലൈസ്ഡ് ഗെയിൻ ഇക്വിറ്റി സെക്യൂരിറ്റി കണ്ടോ? അപ്പൊ ഇക്വിറ്റി സെക്യൂരിറ്റി റിയലൈസ് ചെയ്താലും, റിയലൈസ് ചെയ്താലും വിറ്റ് കഴിഞ്ഞാല് അപ്പൊ കിട്ടുന്ന ലാഭവും, അൺറിയലൈസ്ഡ് വിൽക്കാതെ നമ്മളിങ്ങനെ വിൽക്കാതെ നോക്കുമ്പോ കാണുന്ന ലാഭവും, അത് രണ്ടും ഇക്വിറ്റി സെക്യൂരിറ്റി എവിടെ വന്നത്? നോൺ ഓപ്പറേറ്റിംഗ് ഗെയിനിന്റെ അണ്ടറില്. അത് എവിടെ? അത് എവിടെ? കോംപ്രഹെൻസീവ് ഇല്ല, അല്ല കോംപ്രഹെൻസീവ് ഇല്ല, അല്ല. മനസ്സിലായല്ലോ? ഇനി നമ്മൾ കോംപ്രഹെൻസീവിൽ നോക്കുമ്പോ ശ്രദ്ധിച്ച് നോക്കണം നിങ്ങൾ, അൺറിയലൈസ്ഡ് അവൈലബിൾ ഫോർ സെയിൽ ഡെപ്റ്റ് സെക്യൂരിറ്റി, അത് എവിടെ വന്നത്? നമ്മുടെ കോംപ്രഹെൻസീവിൽ. ഇവിടെ നോക്കി, റിയലൈസ്ഡ് അവൈലബിൾ ഫോർ സെയിൽ ഡെപ്റ്റ് സെക്യൂരിറ്റി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? റിയലൈസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെപ്റ്റ് സെക്യൂരിറ്റി ഇല്ലേ, അത് നമ്മൾ അങ്ങ് വിൽക്കാന്ന് വിചാരിച്ചോ, ബോണ്ട് നമ്മൾ അങ്ങോട്ട് വിറ്റു. അപ്പോ നമ്മൾ ബോണ്ട് വാങ്ങി 100 രൂപക്ക്. ഞാൻ അങ്ങനെ നോക്കുക, നോക്കുമ്പോ എനിക്ക് 2 രൂപ കാണുന്നുണ്ട്, 102 രൂപ. ഞാൻ വിറ്റിട്ടില്ല കേട്ടോ, വിറ്റിട്ടില്ല. 102 രൂപ നോക്കുമ്പോ അങ്ങനെ കാണുന്നുണ്ട്, അപ്പൊ 2 രൂപയുടെ ലാഭല്ലേ. അത് ഞാൻ അവിടെ ചെയ്താ അൺറിയലൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് കോംപ്രഹെൻസീവിന്റെ അണ്ടറിൽ കാണിക്കും. പക്ഷേ ഞാനതങ്ങ് വിറ്റു, അത് വിൽക്കുന്നതോടുകൂടി അൺറിയലൈസ്ഡ് അല്ല, റിയലൈസ്ഡ്. അത് ആ 2 രൂപ ഞാൻ എവിടെ കാണിക്കണം? നോൺ ഓപ്പറേറ്റിംഗിൽ കാണിക്കണം. വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയല്ലോ? അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യനിൽ ചിലപ്പോ നിങ്ങൾക്ക് വളച്ചും തിരിച്ചും ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിന്റെ അകത്ത് പഠിക്കാനുള്ളത്. അപ്പൊ എന്താണ് കോംപ്രഹെൻസീവ് ഇൻകം സ്റ്റേറ്റ്മെന്റ് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നോട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഡൗൺലോഡ് ചെയ്യുക, വായിക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് മസ്റ്റ് ആയിട്ട് നിങ്ങൾ വായിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.